നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ പൂട്ടിക്കെട്ടിയ കൊറോണ വൈറസിന്റെ ഉത്ഭവം തേടി ലോകരാഷ്ട്രങ്ങൾ. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മരണത്തിനും കോടിക്കണക്കിന് ആൾക്കാരുടെ കണ്ണീരിനും ഉത്തരം തേടി ട്രംപും മോദിയും തോളോട് തോൾ ചേർന്ന്. ചരിത്രത്തിൽ ഒരിക്കലും ചൈന പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. കോവിഡിൽ 216 രാഷ്ട്രങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ഇന്ത്യയെ മുന്നിൽ നിർത്തി അമേരിക്ക ഉത്തരം തേടുകയാണ്. അമേരിക്കയ്ക്ക് ഇന്ത്യ എല്ലാ മാനസിക പിന്തുണയും നൽകി കഴിഞ്ഞു. ഇതോടെ കൊറോണ വൈറസിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തുവാൻ സ്വതന്ത്ര അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടനയിലെ അംഗരാജ്യങ്ങൾ. നേരത്തെ ഇന്ത്യ അടക്കമുള്ള 61 രാജ്യങ്ങൾ അന്വേഷണത്തിനായി ആവശ്യപ്പെട്ടിരുന്നു. പുതിയ അന്വേഷണം ചൈനയെ ശരിക്കും സമ്മർദ്ദത്തിൽ ആക്കുന്നതാണ്. US വുഹാനിലെ വൈറോളജി ലാബിൽ നിന്ന് വൈറസ് മനുഷ്യരിലേക്ക് എത്തിയതാണെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ചൈനയ്ക്കെതിരെ വിദ്വേഷ പ്രചരണത്തിനാണ് ട്രംപ് ശ്രമിക്കുന്നതെന്ന് അവർ തന്നെ പറയുന്നുമുണ്ട്. US വീഴ്ചകൾ മറയ്ക്കുവാൻ ലോകാരോഗ്യ സംഘടനയ്ക്കെതിരെ വാളെടുക്കുകയാണ് ട്രംപ് എന്നും ചൈന കുറ്റപ്പെടുത്തി. ലോകാരോഗ്യ സംഘടനയെ ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് അവർ അന്വേഷണം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത 30 ദിവസത്തിനുള്ളിൽ കാര്യമായ മാറ്റങ്ങൾ സംഘടനയ്ക്കുള്ളിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ സ്ഥിരമായി ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള ഫണ്ടിംഗ് അവസാനിപ്പിക്കുമെന്ന് ട്രംപ് തന്നെ പറയുകയും ചെയ്തു. നേരത്തെ സംഘടനയ്ക്കുള്ള ഫണ്ടിംഗ് ഭാഗികമായി ട്രംപ് ഭരണകൂടം പുനർ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു താനും. ഇതിന് പിന്നാലെയാണ് ട്രംപ് കഴിഞ്ഞ ദിവസം ലോകാരോഗ്യ സംഘടനാ ഡയറക്ടറായ ജനറൽ ട്രേഡോസ് അദാനം ഗബ്രിയേസൂസിന് അയച്ചതിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. വൈറസിനെ കുറിച്ച് നേരത്തെ തന്നെ സംഘടന US മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്ന് കത്തിൽ ട്രംപ് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചൈനയുമായി ഗബ്രിയേസൂസ് വളരെ അടുപ്പത്തിലായിരുന്നു, എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചു. ഗബ്രിയേസൂസുവിന്റെ തുടർച്ചയായുള്ള തെറ്റുകൾ കാരണം ലോകത്തിന് വലിയ വില നൽകേണ്ടി വന്നെന്ന് ട്രംപ് ആരോപിച്ചു. ചൈനീസ് സ്വാധീനത്തിൽ നിന്ന് സംഘടനയെ മോചിപ്പിച്ചാൽ മാത്രമേ അതിന് മുന്നോട്ട് പോകാനാവൂ ട്രംപ് ഓർമ്മപ്പെടുത്തി. അടുത്ത 30 ദിവസത്തിനുള്ളിൽ ഫലപ്രദമായ മാറ്റം ലോകാരോഗ്യ സംഘടനയിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇപ്പോഴുള്ള താൽക്കാലിക വിലക്ക് എക്കാലത്തേക്കുമുള്ള വിലക്കായി മാറും. സംഘടനയിലെ അംഗത്വത്തിൽ നിന്ന് US പിൻവാങ്ങുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം അംഗരാജ്യങ്ങൾ സ്വതന്ത്ര അന്വേഷണം നടത്തുന്നതിനെ ഗബ്രിയേസൂസ് സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനം തന്നെ അന്വേഷിക്കുവാനും രോഗത്തോട് എങ്ങനെ സംഘടന പ്രതികരിച്ചെന്ന് വിലയിരുത്തുവാനും സ്വതന്ത്ര രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. 130 രാജ്യങ്ങൾ ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്. ചൈന അന്വേഷണത്തെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ രോഗത്തെ പൂർണ്ണമായും കീഴടക്കിയതിനു ശേഷം മാത്രമേ അന്വേഷണം നടത്താവൂ എന്ന് ചൈന പറഞ്ഞു. അതേസമയം ഇത്രയും കൂടുതൽ രാജ്യങ്ങൾ ഒരുമിച്ച് രംഗത്ത് വന്നതോടുകൂടിയാണ് അന്വേഷണത്തിന് ചൈന വഴങ്ങിയത്. ഇന്ത്യക്കും US ഇതിൽ വലിയ പങ്കുണ്ട് താനും. കൊറോണ വൈറസ് പ്രകൃതിയിൽ നിന്ന് ഉള്ളതല്ല എന്നും ഒരു ലബോറട്ടറിയിൽ നിന്ന് ഉള്ളതാണെന്നുമാണ് അമേരിക്കയ്ക്ക് പിന്നാലെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും പറഞ്ഞിരുന്നത്. ഇത് ഒരു നിർമ്മിത വൈറസ് ആണ്. മാത്രമല്ല മുഴുവൻ ലോകത്തെയും ഇത് ബാധിച്ചു കഴിഞ്ഞു. ലോകം മുഴുവൻ ഇപ്പോൾ ഇതിനായുള്ള ഒരു വാക്സിൻ കണ്ടുപിടിക്കുന്നതിനുള്ള അന്വേഷണത്തിലാണ്. ഇതുവരെയായിട്ടും വാക്സിൻ ലഭ്യമല്ല. എത്രയും പെട്ടെന്ന് വാക്സിൻ കണ്ടുപിടിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഒരു പ്രശ്നമുണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു പ്രശ്നമാണ് കൊറോണ വൈറസ് മഹാമാരി. ഇത്തരത്തിലൊരു പ്രശ്നം സർക്കാർ നേരിടുന്നത് ആദ്യമായിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനുശേഷമാണ് ചൈനയ്ക്കെതിരെയുള്ള നീക്കം ശക്തിപ്പെട്ടതും അന്വേഷണം വരുന്നതും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.